കേട്ടോ. അതാ ജമ്പല്ലി. അത് കറങ്ങുന്നത് പ്രോക്സിയിൽ മീൻ അടിച്ച മെയിൻ ആക്ഷൻ ഇതാണ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെയും സ്വാഗതം. ഇന്ന് നമ്മളത് കല്ലടയാറിൻ്റെ തീരത്താണ് കേട്ടോ. നമ്മളത് വഞ്ചിയിലോട്ട് കയറാൻ പോണു. ഞങ്ങൾ 4 പേരാണ് പോകുന്നത് കേട്ടോ. എഞ്ചിനൊന്നുമില്ല, നമ്മൾ തുഴഞ്ഞു പോകുന്ന വഞ്ചിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ വന്ന് സൂര്യൻ ഉദിച്ച് വരുന്നുണ്ടോ. കുറച്ച് ലേറ്റാണ്. അപ്പോൾ FG ഒക്കെ കെട്ടി ലൈനൊക്കെ സെറ്റാക്കി നമ്മളതേ വഞ്ചി കയറാൻ പോകുന്നു. അപ്പോൾ അതൊക്കെ വഞ്ചിയിലോട്ട് കയറാൻ പോകുന്നു. അപ്പോൾ നമ്മളത് യാത്ര തുടങ്ങാൻ പോവുകയാണ്. നമ്മളത് നിങ്ങൾ കാണിച്ചു തരാൻ പോണ ഫിഷാർട്ടിൻ്റെ പ്രോക്സിയാണ് കേട്ടോ. പിങ്ക് ഹെഡ് 17 ഗ്രാമാണ്, 115 mm ആണ്. സിങ്കിങ് ആണ് കേട്ടോ, സ്ലോ സിങ്കിങ്. അപ്പോൾ നമുക്കൊന്ന് വലിച്ചു നോക്കാം. എവിടെ കാസ്റ്റ് ചെയ്തിട്ടേ ഇതിനകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടിയിട്ടുള്ള ഞാൻ കാണിക്കാൻ പോണേ. ഒരു 3 സ്റ്റിച്ച് ഇതെങ്ങനെ ഒരു 2 സെക്കൻഡ് നമ്മൾ പോസ് ചെയ്യുക. ഇതുണ്ടോ, അപ്പോൾ നമ്മൾ നിർത്തി വെച്ചിരിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ അടുത്ത അടി അടിക്കാൻ പോകുന്നതും മീൻ അടിച്ചിരിക്കും. അങ്ങനെയാണ് എനിക്ക് കൂടുതൽ മീൻ കിട്ടിയത്. അപ്പോൾ അങ്ങനെ കിട്ടിയൊരു വീഡിയോ ഉണ്ട്, നിങ്ങളൊന്ന് കണ്ടിട്ടോ. ഫിഷ് ഓൺ ഫോക്സി. മുമ്പല്ല, ഇപ്പോഴും മീൻ അടിക്കുക അവിടെ. അപ്പോൾ ഞാൻ ഈ പ്രോക്സി അങ്ങ് എടുക്കുക കേട്ടോ. എത്ര കളറുണ്ട്? ഞാൻ പിടിച്ചതുകൊണ്ട് നിന്നെ റിലീസ് ചെയ്യും മോനെ, വയറ്റിലോട്ട്. അപ്പോൾ ഇത്രയും നേരം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് ഇത്തിക്കരയായിട്ടുള്ള മീൻപിടുത്തമാണ്. ഇനി നമ്മൾ നേരെ കാണാൻ പോണത് കല്ലടയായിട്ടുള്ള മീൻപിടുത്തമാണ് കേട്ടോ. അപ്പം ഈ ലൂറ് ഇതോടുകൂടി എൻ്റെ കയ്യിലേക്ക് വന്നിട്ടുണ്ട്. 3 കളറാണ് എനിക്ക് കിട്ടിയത്. അത് നോക്കി വയ്യ ഇറങ്ങിയടിക്കും ചില സാധനങ്ങൾ ഇവിടെ തന്നെ എടുക്കണമെന്നില്ല. ഫിഷ് ഓൺ ടിച്ച് ആൻഡ് പോസിൽ നമുക്കൊരു ചെമ്പല്ലി ആയിരിക്കണം. യെസ്, ഫിഷ് ഓൺ. ഇതേണ്ട നമുക്ക് അടിച്ചിരിക്കുന്ന ഫിഷാർട്ട് പ്രോക്സി. കിട്ടില്ല ലൂറ് കേട്ടോ. അതായത് ഞാനിത് എടുത്തിട്ട് ഫസ്റ്റ് എയറിൽ എനിക്ക് മീനടിച്ച്, പക്ഷെ ഉക്കായില്ല, നിർഭാഗ്യവശാൽ. അത് കറങ്ങുന്നത് പോത്തിലടാ, തലവെട്ടിയ. ഇത് നമുക്ക് മീനടിച്ചിരിക്കുന്ന ഫിഷാർട്ടിൻ്റെ പ്രോക്സി പിങ്ക് ഹെഡ് കേട്ടോ. ഒരു രക്ഷയില്ല, അടിപൊളി. പിടിച്ചാ ഗോപ്പറ ഓണാണ്. ദേണ്ട ചെറുക്കന അത് തന്നെ അടിച്ചു കേട്ടോ. പതുക്കെ ആണല്ലോ. ഇങ്ങോട്ടുണ്ടോ? ആ ഒക്കെ പോളാം, കുഴപ്പമില്ല. ചാടുവോ? ചാടിപ്പോവാൻ ചാൻസ് ഇല്ല. ലിപ്പറെടുക്കും. ശാമ്പായ്, ഇവനെ നമ്മൾ കെട്ടിയിട്ടിട്ട് പോവാം. ശാമ്പായ് വേണ്ട, അടിപൊളി ഒരു രക്ഷയില്ല ഗൈസ്. ഇതിനെ കാണുമ്പോഴാണ് യഥാർത്ഥത്തിൽ സന്തോഷം വരുന്നത് എനിക്ക്. നമ്മളവിടെ കിട്ടാത്തൊരു ഐറ്റം അല്ലേ. എങ്ങനെയുണ്ട്? അപ്പോൾ നമുക്ക് ഇത് എന്ത് കളർ പറയാടാ സ്വീറ്റ്? ഇത് മയില് വിത്ത് പുലി പറയാം. നല്ല നീല കളറാണ്. കളർ കാണുന്നുണ്ടോ? നല്ല നീല കളർ, നല്ല കിടിലൊരു വാഹം. കിടുക്കാച്ചി മീൻ, ഒരു രക്ഷയില്ല. ഇഷ്ടപ്പെട്ടു, എടുക്കുന്നു. ഞാൻ കൊണ്ടുപോയി ടാങ്കിൽ ഇടണമെന്നുണ്ട്. പക്ഷേ നമ്മൾ പിടിച്ച് കുറേ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, എല്ലാം ഡെഡ് ആവുക.
അപ്പോൾ നമ്മളൊന്ന് വലയെ കെട്ടി വെള്ളത്തിൽ ഇട്ട് നോക്കാൻ പോട്ടാ. പവറേ നമ്മൾ ഇരിക്കട്ടോ. സ്റ്റിച്ച് ചെയ്തിട്ട് നിർത്തി നമ്മളതൊരു മീനെ അടിച്ചിട്ടുണ്ട്. പക്ഷെ എൻ്റെ സീനെന്ന് പറഞ്ഞാൽ ഹുക്ക് ഇച്ചിരി സീനാണ് കേട്ടോ. ടിച്ച് പോസ് എന്ന് പറഞ്ഞ ഇതാണ്. പ്രോക്സിയിലെ നെക്സ്റ്റ് ചെമ്പല്ലി. സ്ട്രൈക്കില്ല, കാരണം ഞാൻ പ്രതീക്ഷയില്ല. നമ്മളിവിടെ വീട്ടിൽ നിർത്തി, ഇവിടെ വീട്ടിൻ്റെ അടുത്ത് നിർത്തി വെള്ളം മേടിച്ചോണ്ടിരുന്നത്. വെള്ളത്തിന് പറഞ്ഞ് ഒരു കുപ്പി വെള്ളം മേടിക്കുക, അപ്പോഴത്തേക്കാണ് ഇതടിച്ചത്. നമുക്ക് പ്രോക്സിയിൽ അടിച്ചേട്ടോ. നമ്മളിവിടെ ഇങ്ങനെ നിർത്തി ഈ ചേട്ടൻ്റെ അടുത്ത് ഒരു കുപ്പി വെള്ളം തരാൻ പറഞ്ഞു. അപ്പോഴേ ചേട്ടൻ വെള്ളം എടുത്ത് ഇട്ടിട്ടുണ്ട്. ആ സമയം കൊണ്ട് എനിക്ക് ഇവിടുന്ന് ഒരു ചെമ്പല്ലി അടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചേട്ടാ താങ്ക്സ്, ഞങ്ങൾ പോവാ. വേണ്ടായിരുന്നു. റിലീസ് ചെയ്യാനുള്ളതായിരുന്നു കേട്ടാ. വേറെ ഒരു പിടിക്കാം. കാടെന്ന് അറിയാമോ? അതിപ്പോ എടുക്കും. നിങ്ങളെ ടോപ്പ് വാട്ടർ എല്ലാം തോറ്റെടുത്ത് ഞാൻ ഹോർജെറ്റിനെ കൊണ്ടുവരുന്നു ഗൈസ്. വേറൊരു പിടി കിട്ടിയവന്, പക്ഷേ ഓടിയിലെങ്ങനെ പിടിച്ചതെന്നു. ഞാൻ പറഞ്ഞില്ലേ നിന്റെ എല്ലാം ടോപ്പ് വാട്ടർ തോറ്റെടുത്ത് എൻ്റെ ഹോർജെറ്റ് വിജയിക്കുമെന്ന് ഞാൻ പറഞ്ഞതാണ്. കണ്ടോ? മൊത്തം ഇല്ല. അപ്പോൾ നമ്മൾ റിലീസ് ചെയ്യുന്നില്ല, അവൻ്റെ കണ്ണ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അടിച്ചിരിക്കുന്ന ഹോവർ ജെറ്റിലാണ് കേട്ടോ. 100 ആണ്, പൊളിപ്പൻ ലൂറാണ്. എന്നുവെച്ചാൽ അവർ പല ലൂറും എറിഞ്ഞ് പരാജയപ്പെട്ടപ്പോഴാണ് ഞാൻ വെല്ലുവിളികളുമായി രംഗത്തിറങ്ങിയത്. പൊളി സാധനം കേട്ടോ. തടിയുടെ ഇടയില്ല, കല്ലിൻ്റെ ഇടയിലൊക്കെ കയറി അതിനടിച്ച് ഉടക്കിയിരിക്കുക നമുക്ക് കേട്ടോ. ചെമ്പല്ലിയായിരുന്നു. പ്രോക്സി അല്ലേ? യെസ്, പ്രോക്സി, പച്ച കളർ. യെസ് യെസ് യെസ്, കല്ല കേട്ടോ. ഞാൻ അടിച്ചത് അവിടെ ഉടക്കിയിരിക്കുന്നു. മീന് രക്ഷപ്പെടാൻ വയ്യ. മീൻ എനിക്കൊന്ന് കമ്പാ തടിയാൻ കണ്ട കേട്ടോ. അങ്ങ് പോട്ടെ, അപ്പുറത്തോട്ടെ, അപ്പുറത്തൊന്ന് പിടിച്ചു നോക്കാം. ചെമ്പല്ലി, അത് ചെമ്പല്ലി പണി കാണിക്കത്തുള്ളൂ. ഒട്ടും ഇതിട്ട് പിടിച്ച കമോൺ ചെമ്പല്ലി. അത് ചെമ്പല്ലി പണി കാണിക്കത്തുള്ളൂ. നേടേ നമുക്ക് ഫിഷാർട്ട് പ്രോക്സിയിൽ അടിച്ച ചെമ്പല്ലിയാണ്. പക്ഷെ സ്ട്രൈക്ക് ഇല്ല കേട്ടോ. മീനടിച്ച് ഒരു കമ്പിൻ്റെ ഇടയിൽ കയറി കമ്പിൻ്റെ ഇടയിൽ ഉടക്കിയിരുന്നു. പിന്നെ ഇത്രയും നേരം സാഹസികമായി പൊരുതി അവനെ നമ്മൾ പുറത്തെടുത്തിട്ടുണ്ട്. പ്രിഡേറ്റർ ചെമ്പല്ലി. ചില ചെമ്പല്ലിയെ പിടിക്കുമ്പോൾ പല്ലൊക്കെ ഒടിഞ്ഞിരിക്കും കേട്ടോ. പരിക്കൊക്കെ പറ്റി വരുന്നതാണ്.
അപ്പോൾ അതെ ഫിഷാർട്ടിൻ്റെ പ്രോക്സി അടിപൊളി റിസൾട്ടാണ്. മേടിച്ച് ഉപയോഗിച്ച് ധൈര്യമായിട്ട് നോക്കാം. ഞാനിന്ന് എനിക്ക് 3 ചെമ്പല്ലി കിട്ടി, 3ഉം പ്രോക്സിയിലാണ്. 2 കിട്ടിയത് പിങ്ക് ഹെഡിലാണ് കേട്ടോ, 1 കിട്ടിയിരിക്കുന്ന ഒരു ഗ്രീനിലാണ്. എൻ്റെ സൈസിൽ ചെമ്പല്ലിയാണ്. ലൂറ് ഞാൻ കാണിച്ചു തരാം. നല്ല കളറാണ്, നല്ല റിസൾട്ടാണ്. എനിക്ക് നമ്മുടെ പ്രോക്സിയിൽ മീൻ അടിച്ച മെയിൻ ആക്ഷൻ ഇതാണ്. 2 ടിച്ച് പോസ് അല്ലെങ്കിൽ 3 ടിച്ച്. ഇവിടെ മൊത്തം കല്ല, എനിക്കറിയാം. നമ്മൾ മീൻ അടിക്കുന്ന റൈറ്റ് സൈഡിലാണ്. ഇനി വലത്തെ സൈഡ് ഇത് അവിടെ വേണ്ട. ഫിഷ് ഓൺ വായ ചേർമീനാടാ, ചേർമീനാ. സൗണ്ട് കേട്ടിട്ട് ചേർമീനാ കേട്ടോ. നമ്മുടെ ശുചിത്തിനടുത്ത് ചേർമീൻ. ചെമ്പല്ലി ജമ്പല് ചെമ്പിൽ കയറി ചെമ്പല്ലി ഞാൻ വീട്ടുണ്ട് കേട്ടോ. അപ്പൊ ചെമ്പല്ലി അല്ല ഇത്, ജമ്പല്ലി. കുഴപ്പമില്ല, പക്ക വെക്കപ്പോ പൊക്കിക്കോ എടുത്തോ. അപ്പൊ അതേ ജമ്പല്ലി അടിച്ചിട്ടുണ്ട് കേട്ടോ. അതാ ജമ്പല്ലി. ചെറുമീനാണ് വാഹയാണെന്നൊക്കെ ഇവിടെ തർക്കം ഉണ്ടായിരുന്നു. കരയിലെത്തിയപ്പോ ജമ്പല്ലി. അപ്പോൾ അതെ, നമ്മൾ ഇനി നിർത്തിയിട്ടില്ല, കാസ്റ്റിംഗ് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇവനെ കെട്ടിയിട്ടില്ലല്ലേ, മറന്നുപോയി. ചെമ്പല്ലി കാര്യം ഞാൻ മറന്നുപോയിടാ. റോഡ് ഇങ്ങനെ ഇരിക്കുക, ബുദ്ധിമുട്ടുണ്ടാർക്കലും. പൊളി റിസൾട്ടായത്. ചെമ്പല്ലി കെട്ടിയിടാറിയോ നിനക്ക്? കാണിച്ചു തരാം. നിനക്ക് മാത്രമല്ല എല്ലാവർക്കും. ചെമ്പല്ലി നമ്മൾ ചാവാതെ കെട്ടിയിടുന്ന ട്രിക്ക് ഉണ്ട്. ഇതുണ്ട്, ഇവിടെ കട്ടി കുറവാ ഉണ്ടോ. ട്രിക്ക് ചെറിയൊരു കുത്തു കൊടുക്കുക, അപ്പോഴത്തേക്ക് ഒരു ഹോള് വീഴും. അവിടെ കെട്ടിയിട്ടാൽ മീൻ ചാവത്തില്ല. എല്ലാവരും നിങ്ങളങ്ങനെയാണോ മീനെ കെട്ടിയിടുന്നത്? എല്ലാവരും ചികളയൊക്കെ എടുത്ത് അപ്പോഴത്തേക്ക് മീൻ ചത്തു ചാവും. ഇത് അപ്പോൾ മീൻ ചാവത്തില്ല കേട്ടോ. അതെ നോക്കിയേ, കാണിച്ചു കൊടുത്തരാം. ഈ അടിഭാഗത്ത് ഒരു ഹോൾ ഇടുക, റോപ്പ് ഇങ്ങനെ കയറ്റി ഇടുക കണ്ടോ. ഇങ്ങനെ നേരെ വെള്ളത്തിലേക്ക്. അടിയിൽ വേറെ ചെമ്പല്ലി അടപ്പുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയ കുറച്ച് ചെമ്പല്ലിയൊക്കെ അവിടെ ഒരു ചേട്ടൻ ചോദിച്ച് അങ്ങനെ നമ്മൾ അവർക്ക് കൊടുത്തായിരുന്നു കേട്ടോ. ബാക്കി ഇതാണ് പൊളി. ഇതേ നമ്മൾ വലയിൽ കെട്ടിയിട്ടിട്ട് പോയ വാഹ അതേ കിടക്കുന്നുണ്ടോ. വീടെത്തിയ രക്ഷപ്പെട്ടു. 1 ഉണ്ടായി കേട്ടോ, വലുതുണ്ട്. ഇങ്ങനെ കിട്ടണാ പോരെ. 1 ചത്തു കേട്ടോ, വലുത് ഇവിടെ ഉണ്ട്. നീലവാഹ. ചെമ്പല്ലി വാഹ എന്താ ഈ സഞ്ചി കിടപ്പുണ്ട്. സത്യത്തിൽ രാവിലെ പോകുമ്പോൾ നല്ല ഉഷാറായിട്ടാണ് പോകുന്നത്. ഉച്ചയാകുമ്പോൾ വെയിലും കൊണ്ട് കരിഞ്ഞ് കരിക്കട്ടയായി അവശനായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് എത്ര ചെമ്പല്ലി ഇട്ടിടാം? മൊത്തം 4 ചെമ്പല്ലി നമുക്ക് കിട്ടിയിട്ടുണ്ട്, പിന്നെ 4 വാഹയും കിട്ടിയിട്ടുണ്ട്. അപ്പം വഴിയെ പോയവരൊക്കെ ചോദിച്ചു ഓരോരുത്തർക്ക് മീനൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ആകെ ക്ഷീണിച്ച് വഞ്ചി കൊണ്ട് ഒതുക്കാം കണ്ടോ. എന്നാണ് നമ്മൾ അമരക്കാരൻ. ശാമ്പായ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ.